ഭക്തരെ, ഇന്ന് മഹാഗുരുവിൻ്റെ തിരുജയന്തി ദിനമാണ്. എല്ലാ വർഷവും നമ്മൾ വളരെ സന്തോഷത്തോടുകൂടി ആണ് ഗുരുവിൻ്റെ ജയന്തി ദിനം ആചരിക്കുന്നത്. ഈ വർഷം കുറേ സങ്കടങ്ങളൊക്കെ ഉണ്ട്. കൊറോണ മഹാമാരി ലോകത്ത് വലിയ പ്രതിസന്ധിയിലാക്കിയിരിക്കുകയാണ്. ഈ ഒരു ഘട്ടത്തിൽ കടന്നു പോവുകയാണ് ജയന്തി ദിനചിന്തകൾ. ഒരു ജയന്തി ദിനവും നമ്മൾ കൂടുതൽ കൂടുതൽ ഗുരുവിനേക്ക് അടുപ്പിക്കുകയാണ്. ഗുരുവിനെ കുറിച്ച് കൂടുതൽ സ്മരിക്കുവാനും ഗുരുവിൻ്റെ തത്വ സംഹിതകളെ ജീവിതത്തിൽ പകർത്തുവാനും അതിന് അനുഗ്രഹീതമായൊരു ജീവിതം നയിക്കുവാനും നമുക്ക് കഴിയണം. അതാണ് ഗുരുവിൽ നമുക്ക് ഉള്ള ശരിയായ ഭക്തി എന്ന് പറയുന്നത്. വീട് കൊടുക്കുന്ന ശരിയായ ദക്ഷിണ എന്ന് പറയുമ്പോൾ അത് തന്നെയാണ്. 166-ാമത് ഒരു ജയന്തി ഇന്ന് ലോകം മുഴുവനും ഗുരുഭക്തര് ഹൃദയത്തിൽ സ്വാംശീകരിച്ച് ആനന്ദിക്കുകയാണ്. നമുക്കെല്ലാവർക്കും അതിൽ പങ്കാളികളാകാം. ബഹറിലെ പ്രിയപ്പെട്ട ഗുരുഭക്തര്, നമുക്കെല്ലാവർക്കും ഗുരുവിൻ്റെ അനുഗ്രഹം. ഓം ശ്രീനാരായണ പരമഗുരുവേ നമ. ഓം ശ്രീനാരായണ സദ്ഗുരു ഗുരുകൃപാവാരാം നിധി പാഹിനോ നാദത്തത്പദ പങ്കജ സ്മൃതിരിമാൻ ശുദ്ധീകരോത്തം ജസ ധന്മസ്ഥാപന കർമ്മലോലുപമതേ തും ബ്രഹ്മരാതോ ഭവ തസ്മൈ ശ്രീഗുരുമുക്തേ നമീദം നാരായണായന്യഹം. ഓം ശാന്തി ശാന്തി ശാന്തി. ബഹുമാന്യരായ സജ്ജനങ്ങളെ, പ്രിയ ഗുരുദേവ വിശ്വാസികളെ, ആദിമഹസിലേക്കുള്ള നേരാം വഴി കാട്ടിത്തന്ന ശ്രീനാരായണ പരമഹംസന്റെ ജീവിതവും ദർശനവും ഒരു കാലത്തും ഭാഷ കൊണ്ട് പൂർണ്ണമായും അനാവരണം ചെയ്യുവാൻ സാധിക്കുന്നതല്ല. കാരണം വാക്കിനും മനസ്സിനും ചെന്നെത്തുവാൻ കഴിയുന്നതിനും അപ്പുറത്താണ് ഗുരുവിൻ്റെ സ്ഥാനം. വിഖ്യാതമായ പ്രശസ്തനായ സാഹിത്യകാരൻ വൈക്കം മുഹമ്മദ് ബഷീർ ഒരു അവസരത്തിൽ പറഞ്ഞതുപോലെ, ഒരിക്കലും പഠിച്ച് അവസാനിപ്പിക്കുവാൻ പറ്റാത്ത ആധ്യാത്മിക ചൈതന്യമാണ് ശ്രീനാരായണ ഗുരുദേവൻ. 166 വത്സരങ്ങൾക്കപ്പുറം ഭഗവാൻ തിരുവതാരം ചെയ്ത പുണ്യ ദിനം സമാഗതമായിരിക്കുകയാണ്. ലോകത്താകമാനമുള്ള ഗുരുദേവ വിശ്വാസികൾ ഈ പുണ്യദിനത്തെ ആഘോഷത്തോടെ വളരെ ഭക്തിപരമായി കൊണ്ടാടുക എന്ന ഒരു സമ്പ്രദായമാണ് നിലവിലുള്ളത്. എന്നാൽ ഇന്ന് ലോകത്താകമാനം ഗ്രസിച്ചിരിക്കുന്ന മഹാവ്യാധി കൊറോണ വന്നു പിടിപെട്ടതിനാൽ സാമൂഹിക അകലം പാലിച്ചുകൊണ്ട് സ്വയരക്ഷയെ കരുതിക്കൊണ്ട് കോവിഡ് പ്രോട്ടോക്കോളിനെ പരിധിയിൽ നിന്നുകൊണ്ട് ഈ വർഷത്തെ തിരുജയന്തി നാം ആഘോഷിക്കുകയാണ്. തൻ്റെ രാജ്യം വിട്ട് മറുരാജ്യങ്ങളിൽ താമസിക്കുന്ന, പ്രത്യേകിച്ച് പവിഴദ്വീപായ ബഹ്റിനിൽ അധിവസിക്കുന്ന എല്ലാ ഗുരുദേവ വിശ്വാസികൾക്കും, പ്രത്യേകിച്ച് ഗുരുദേവ സോഷ്യൽ സൊസൈറ്റിയുടെ ബഹുമാന്യരായ അധികാരികൾക്കും അംഗങ്ങൾക്കും തിരു ചതയദിന ആശംസകൾ അർപ്പിക്കുന്നു. നിങ്ങളുടെ ധന്യമായ ജീവിതം ഗുരുദേവ ദർശന സാംശീകരിച്ചുകൊണ്ട് മഹാഗുരു കാണിച്ചു തന്ന ആ നേരാം വഴിയിലൂടെ സഞ്ചരിച്ച്
പരമപദത്തിലെത്തുവാൻ സാധ്യമാകട്ടെ എന്ന് പറഞ്ഞുകൊണ്ട് എല്ലാവർക്കും നന്മകൾ നേർന്നുകൊണ്ട് വാക്കുകൾ നിർത്തുന്നു. ശ്രീനാരായണ ധർമ്മം ജയിക്കട്ടെ. ഓം ശാന്തി ശാന്തി ശാന്തി. ഓം. ജിഎസ്എസിന്റെ എല്ലാ കുടുംബാംഗങ്ങൾക്കും എൻ്റെ നമസ്കാരം. ഭഗവാൻ ശ്രീനാരായണ ഗുരുസ്വാമിയുടെ 166 ജന്മദിനം ആഘോഷിക്കുകയാണെന്നായി നമുക്കെല്ലാവർക്കും അറിയാവുന്ന പോലെ ലോകത്ത് മുഴുവൻ വ്യാപിച്ച COVID-19 കാരണത്താൽ ഒരു ആഘോഷങ്ങളും കൂട്ടമായി നടത്താൻ പറ്റാത്ത ഒരു സാഹചര്യമാണത്. ഇപ്പോൾ നമുക്ക് ചെയ്യാവുന്നത് ഭഗവാൻ ശ്രീനാരായണ ഗുരുസ്വാമിയുടെ ആദർശങ്ങളും അദ്ദേഹത്തിൻ്റെ മാർഗദർശനങ്ങളും നമുക്കെങ്ങനെ ജീവിതത്തിൽ പ്രാവർത്തികമാക്കി മുന്നോട്ട് കൊണ്ടുപോകാമെന്നും അത് എങ്ങനെ പ്രചരിപ്പിക്കാമെന്നും എല്ലാവരും ആലോചിക്കേണ്ട സമയമാണിത്. ഭഗവാൻ തീർത്ഥാടനം തുടങ്ങിയ സമയത്ത് ഉപദേശിച്ച എല്ലാ മിക്കവാറും എല്ലാ സംഗതികളും ഇപ്പോൾ പ്രാവർത്തികമായിക്കൊണ്ടിരിക്കുകയാണ്. ശുചിത്വമായാലും ആരോഗ്യപരമായ കാര്യങ്ങളായാലും വാണിജ്യപരമായ കാര്യങ്ങളായാലും ആൾക്കാർ കൂട്ടം കൂടുന്നതിനെ ഇത് വിവാഹത്തിനെ കുറിച്ച് തന്നെയാണെങ്കിൽ തന്നെയും അന്നേ ഭഗവാൻ പറഞ്ഞു 10 പേരുടെ ആവശ്യമേ ഉള്ളൂവെന്ന്. ഇപ്പോൾ അത് അങ്ങനെ തന്നെ നടന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പം നമുക്കിപ്പോൾ ചെയ്യാൻ പറ്റുന്നതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അദ്ദേഹത്തിൻ്റെ ആദർശങ്ങൾ നമ്മുടെ ജീവിതത്തിൽ എങ്ങനെ പ്രാവർത്തികമാക്കാം. ഇപ്പോൾ അത് അങ്ങനെ തന്നെ നടന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പം നമുക്കിപ്പോൾ ചെയ്യാൻ പറ്റുന്നതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അദ്ദേഹത്തിൻ്റെ ആദർശങ്ങൾ നമ്മുടെ ജീവിതത്തിൽ എങ്ങനെ പ്രാവർത്തികമാക്കാമെന്നും അത് അനുസരിച്ച് പുതിയ തലമുറയ്ക്ക് അത് പകർത്തി കൊടുക്കാനുള്ള ഒരു ഉത്തരവാദിത്വം ഓരോ മുതിർന്നവർക്കുമുണ്ട്. അത് നടത്തിക്കൊടുത്ത് ഇവിടെ എല്ലാവരും ഈ കോവിഡിൻ്റെ പ്രോട്ടോക്കോൾ അനുസരിച്ച് ആഘോഷിച്ച് എല്ലാം നടത്തട്ടെ എന്ന് ആശംസിക്കുകയാണ് ഈ അവസരത്തിൽ. നമസ്കാരം. ബഹറിനിലെ എല്ലാ ഗുരുഭക്തർക്കും ഓണാശംസകളും അതുപോലെ തന്നെ ജയന്തി ദിനാശംസകളും ശിവഗിരി മഠത്തിൻ്റെ പേരിൽ നേരുകയാണ്. ഭഗവാൻ ശ്രീനാരായണ ഗുരുദേവൻ്റെ 166 ജയന്തി ദിനമാണ് ഈ സെപ്റ്റംബർ 2 ലോകത്തുള്ള എല്ലാ ശ്രീനാരായണ ഗുരുദേവ വിശ്വാസികളും ഗുരുവിൻ്റെ ജയന്തി വളരെ ഭംഗിയായിട്ടാണ് എല്ലാ വർഷവും ആഘോഷിച്ചുകൊണ്ടിരുന്നത്. എന്നാൽ ഈ വർഷം നമ്മളീ ലോകം നേരിട്ടുകൊണ്ടിരിക്കുന്ന ഈ കൊറോണ വൈറസിൻ്റെ ഭീതി കാരണം നമുക്ക് ബാഹ്യമായിട്ട് പറയത്തക്ക രീതിയിൽ ആഘോഷങ്ങൾ വെട്ടിച്ചുരുക്കേണ്ടി വന്നിരിക്കുകയാണ്. എങ്കിലും അവരവർ ഇരിക്കുന്ന സ്ഥലത്ത് വീട്ടിലായാലും അതുപോലെ നമ്മുടെ സ്ഥാപനത്തിനകത്ത് നിന്നുകൊണ്ട് തന്നെ ഗുരുവിൻ്റെ കൃതികൾ പാരായണം ചെയ്യുക, ഗുരുവിൻ്റെ മന്ത്രം ജപിക്കുക, അങ്ങനെയൊക്കെയുള്ള ഭക്തിക്ക് പ്രാധാന്യം കൊടുത്തുകൊണ്ടുള്ള കാര്യങ്ങൾ നമുക്ക് ചെയ്യാൻ പറ്റുന്ന സന്ദർഭമാണ്. ഗുരുവിൻ്റെ കൃതികളും അതുപോലെ തന്നെ ഗുരുവിൻ്റെ ജീവചരിത്രവും ഭാഗവതവും ഒക്കെ വായിക്കാനും ഒക്കെ പറ്റിയ സന്ദർഭമാണ്. തീർച്ചയായിട്ടും നമ്മളെ നമ്മളാക്കിയത് ശ്രീനാരായണ ഗുരുദേവനാണ് എന്നുള്ള ഓർമ്മ നിലനിർത്തുവാനും ഗുരുവിനോട് നന്ദിയുള്ളവരായിരിക്കുവാനും നമ്മുടെ സന്തതി പരമ്പരകളിലേക്ക് ഈയൊരു സന്ദേശം, ഈ ഒരു സംസ്കാരം നമുക്ക് പകർന്നു കൊടുക്കുവാനും ഒക്കെ സാധിക്കണം. അങ്ങനെ വരുമ്പോൾ മാത്രമാണ് ഇത് നിലനിന്ന് പോവുകയുള്ളൂ. അതുകൊണ്ട് ഈ ഗുരുവിൻ്റെ 166 ജയന്തി ദിനം ബഹ്റിനിലെ ശ്രീനാരായണ
ഗുരുദേവ, വിശ്വാസികൾ എല്ലാവരും ഒരേപോലെ ഒരേ മനസ്സോടുകൂടി ആഘോഷിക്കുവാനും അതിലൂടെ ഗുരുവിൻ്റെ അനുഗ്രഹത്തിന് പാത്രീഭൂതരാകുവാനും സാധിക്കട്ടെ. എല്ലാവർക്കും എത്രയും പെട്ടെന്ന് നമ്മുടെ ഈ കൊറോണ വ്യാപനത്തിൽ നിന്ന്, വൈറസിൽ നിന്ന് ഉള്ള മുക്തിയും നമുക്ക് നമ്മുടെ മനസ്സിൻ്റെ ശക്തിയെ വർദ്ധിപ്പിക്കുവാനായിട്ട്, നമ്മുടെ ഏത് പ്രതിസന്ധിയിലും നമുക്ക് തളരാതെ മുന്നോട്ട് പോകുവാൻ ഒരു ഊർജം ആവശ്യമാണ്. ആ ഊർജം അറിവിലൂടെയാണ് കിട്ടുന്നത്. അപ്പോൾ അതുകൊണ്ട് ശ്രീനാരായണ ഗുരുദേവൻ നമ്മൾക്ക് നൽകിയിട്ടുള്ള അറിവ്, എങ്ങനെ നല്ലോണം ജീവിക്കണം, ശുചിത്വത്തോടുകൂടി എങ്ങനെ ജീവിക്കണം, അതുപോലെ ആത്മബലം, ആന്തരികമായിട്ടുള്ള ബലം നമുക്ക് എങ്ങനെ വർദ്ധിപ്പിക്കണം എന്നൊക്കെ ഗുരുവിൻ്റെ കൃതികളിലൂടെയൊക്കെ നമ്മൾക്ക് പറഞ്ഞു തന്നിട്ടുണ്ട്. അതൊക്കെ ഉൾക്കൊണ്ടുകൊണ്ട്, സ്വാംശീകരിച്ചുകൊണ്ട്, പ്രത്യേകിച്ച് നിങ്ങളെല്ലാം അവിടെ വിദേശത്ത് കഴിയുകയാണ്, അപ്പോൾ നിങ്ങൾക്ക് കൂടുതൽ ഉൾബലം ആവശ്യമാണ്. ആ ഉൾബലം പരമഗുരുവിൽ നിന്നും ലഭിക്കട്ടെ എന്നുള്ള പ്രാർത്ഥന ശിവഗിരി മഠത്തിൻ്റെ പേരിൽ, അതുപോലെ വ്യക്തിപരമായ പേരിൽ ഞാൻ ആശംസിക്കുകയാണ്. എല്ലാവർക്കും പൊന്നോണവും അതുപോലെ ജയന്തിയും ഭംഗിയാക്കുവാൻ പരമഗുരുവിൻ്റെ അനുഗ്രഹാശിസ്സുകൾ ഓരോരുത്തരോടൊപ്പം ഉണ്ടാകട്ടെ എന്നുള്ള പ്രാർത്ഥനയോടുകൂടി എല്ലാവർക്കും നമസ്കാരം. ഓം ശ്രീനാരായണ പരമഗുരുവേ നമഃ. നമസ്കാരം. ഗുരുദേവ സോഷ്യൽ സൊസൈറ്റിയിലെ എല്ലാ കുടുംബാംഗങ്ങൾക്കും 166th ശ്രീനാരായണ ഗുരുദേവ ജയന്തി ദിനാശംസകൾ. എല്ലാ കുടുംബാംഗങ്ങൾക്കും സർവ്വ ഐശ്വര്യ അഭിവൃദ്ധിയും പ്രദാനം ചെയ്യണമെന്ന് ഭഗവാനോട് പ്രാർത്ഥിക്കുന്നു. നന്ദി. നമസ്കാരം.